ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു സക്കൂസ് വ്ളോഗ്സ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്വീറ്റ് റെസിപ്പിയുമായിട്ടാണ്. തീയൊന്നും കത്തിക്കാതെ നമുക്ക് സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് കുറഞ്ഞ സമയത്തിനുള്ളിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്ക് റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക, എന്നാലാണെന്ന് ഞാനിടുന്ന ന്യൂ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ വീഡിയോ സ്റ്റൗവും ഓവനും ബേക്കിംഗ് ടൂൾസും കേക്ക് ടൂൾസും ഒന്നും യൂസ് ചെയ്യാതെ ഒരു കേക്ക് എങ്ങനെ മേക്ക് ചെയ്യാമെന്നതാണ്. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ക്രീം കേക്ക് റെസിപ്പി. ഈ റെസിപ്പിക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ബ്രെഡാണ്. ബ്രെഡിൻ്റെ 4 ബ്രൗൺ സൈഡ്സും നമ്മൾ റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. കേക്ക് സെറ്റ് ചെയ്തെടുക്കാൻ ഞാനൊരു ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ബേസ് ആയിട്ട് ബ്രെഡ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് ലെയറിന് വേണ്ട ബ്രെഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ ബ്രെഡിന് മുകളിലോട്ട് കുറച്ച് ഷുഗർ സിറപ്പ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിന് മുകളിലോട്ട് കുറച്ച് വിപ്പിഡ് ക്രീമാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് നമുക്ക് നല്ലപോലെ ഒന്ന് ബ്രെഡിന് മുകളിൽ സെറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ 3 ലെയർ കേക്കാണ് മേക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് 2 ലെയറായാലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മേക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ലെയർ റെഡി ആയിട്ടുണ്ട്. ഇനി സെക്കൻഡ് ലെയറും സെയിം സ്റ്റെപ്സ് തന്നെ നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. ആദ്യം ബ്രെഡ് സെറ്റ് ചെയ്ത് വെക്കാം. അതിന് മുകളിലോട്ട് ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും വിപ്പിംഗ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. സെക്കൻഡ് ലെയറും സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി തേർഡ് ലെയർ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ലാസ്റ്റ് ലെയറാണ്. അപ്പോൾ നമ്മുടെ കേക്ക് സെറ്റിംഗ് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. 3 ലെയറും കറക്റ്റായി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് മുകളിലോട്ട് ബാക്കി വന്ന വിപ്പിംഗ് ക്രീം ഉപയോഗിച്ച് ഞാൻ ചെറിയൊരു ഡെക്കറേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഡെക്കറേഷൻ നൽകാവുന്നതാണ്. കേക്കിന് മുകളിലോട്ട് കുറച്ച് കൊക്കോ പൗഡർ കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 2 മണിക്കൂർ തണുപ്പിച്ചെടുക്കണം. 2 മണിക്കൂറിന് ശേഷം നമ്മുടെ കേക്ക് ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ ഈ സിമ്പിൾ ക്രീം റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.